നമസ്കാരം. അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂളും പ്രസിഡന്റിന്റെ കൊട്ടാരവും പിടിച്ചടക്കിയിരിക്കുകയാണ് താലിബാൻ. തലസ്ഥാനമായ കാബൂളിന്റെ നാല് വശത്തു നിന്നും തീവ്രവാദികൾ വളഞ്ഞതോടെ പലയിടത്തും ചെറുത്തു നിൽക്കാതെ തന്നെ അഫ്ഗാൻ സൈന്യം പിന്മാറുകയായിരുന്നു. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ പതാക ഉയർത്തുകയും ചെയ്തു താലിബാൻ. താലിബാനുമായി സൗഹൃദത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചൈന. താലിബാൻ ഭരണത്തെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യവുമാണ് ചൈന. കാബൂൾ കീഴടക്കിയ താലിബാന്റെ നടപടിയിൽ പ്രതികരിക്കുകയായിരുന്നു ചൈന. അഫ്ഗാൻ ജനതയുടെ സ്വന്തം വിധി സ്വാതന്ത്ര്യമായി നിർണയിക്കാനുള്ള അവകാശത്തെ ചൈന ബഹുമാനിക്കുന്നുവെന്നും അഫ്ഗാനിസ്ഥാനുമായി സൗഹൃദപരവും സഹകരണപരവുമായ ബന്ധം വികസിപ്പിക്കാൻ തയ്യാറാണെന്നും വിദേശകാര്യ വക്താവ് ഹുവാ ചൂനി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. നിലവിൽ അഫ്ഗാൻ ഭരിക്കുന്നത് താലിബാനാണ്. ആയതിനാൽ ചൈന പരസ്യമായി പിന്തുണ നൽകുന്നത് താലിബാനാണെന്ന് വ്യക്തമാണ്. രണ്ട് പതിറ്റാണ്ട് നീണ്ട യുദ്ധത്തിനൊടുവിൽ US സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങാൻ തീരുമാനിച്ചതാണ് താലിബാൻ സൈന്യത്തിന്റെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. ഇനി ഇസ്ലാമിക ഭരണം എന്ന് ഉടൻ പ്രഖ്യാപിക്കും. കാബൂൾ വളഞ്ഞ ശേഷം മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രസിഡന്റിന്റെ കൊട്ടാരവും താലിബാൻ പിടിച്ചെടുത്തത്. നിരുപാധികം കീഴടങ്ങാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പ്രസിഡന്റ് അഷ്റഫ് ഖാനി രാജ്യം വിട്ടു. താലിബാൻ കമാൻഡറുമുള്ള അബ്ദുൾ ഖനി ബറാദറിനെ പുതിയ പ്രസിഡന്റായി പ്രഖ്യാപിക്കുകയും ചെയ്തു. താലിബാൻ പ്രസിഡന്റിൽ കൊട്ടാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അതോടെ താലിബാന്റെ വിജയം സമ്പൂർണ്ണമായിരിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് താലിബാൻ കാണ്ഡഹാർ പിടിച്ചെടുത്ത അവസരത്തിൽ ചൈന താലിബാനെ അംഗീകരിക്കുന്നതിന്റെ സൂചനകൾ നൽകുകയും താലിബാൻ പ്രതികളുമായി ചൈനീസ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തത്. അഫ്ഗാനിസ്ഥാനിലെ സുപ്രധാന ശക്തിയെന്നാണ് ചൈന താലിബാനെ വിശേഷിപ്പിച്ചത്. താലിബാൻ അധികാരത്തോടടുത്ത ഈ സാഹചര്യത്തിൽ ചൈന താലിബാനും തമ്മിലുള്ള ബന്ധത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് അറിയാം. താലിബാനോട് ചൈന കാണിക്കുന്ന ചായ്വിന് പിന്നിലെ കാരണവും പറയാം. പാശ്ചാത്യ ശക്തികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന പൗര സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് താലിബാൻ അധികാരത്തിലെത്തിയാൽ അവരെ അഫ്ഗാനിസ്ഥാന്റെ ഭരണകർത്താക്കൾ എന്ന നിലയിൽ ചൈന അംഗീകരിക്കുമെന്ന് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. താലിബാൻ ഭരണത്തിൽ വരുന്നതിനെ കലാപകലുഷിതമായ പ്രദേശങ്ങളിൽ നടത്തുന്ന ഇടപെടലിലൂടെ അമേരിക്ക എന്നും സൃഷ്ടിച്ചിട്ടുള്ള സ്വാധീനശേഷി ക്ഷയിക്കുന്നതിന്റെ സൂചനയാണ് ചൈന കാണുന്നതെന്നതാണ് അതിനൊരു കാരണമായി പറയപ്പെടുന്നത്. താലിബാനുമായി സൗഹൃദം പുലർത്താനുള്ള ചൈനയുടെ നീക്കം അമേരിക്കൻ ഭീഷണികൾക്ക് പ്രസക്തി നഷ്ടപ്പെടുന്നതിന്റെ സൂചന കൂടിയാണ്. താലിബാന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ മുല്ല അബ്ദുൽ ഖാനി ബറാദറിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധികളുമായി ചൈനയിലെ ടിയാൻജിൻ നഗരത്തിൽ വെച്ച് ചൈനീസ് നേതാക്കൾ നടത്തിയ കൂടിക്കാഴ്ച ഈ ഇസ്ലാമിക സംഘവുമായി സഹകരിക്കാനുള്ള ചൈനയുടെ സന്നദ്ധത വെളിപ്പെടുത്തുന്ന ഒന്നായിരുന്നു. അതേസമയം ആഗോള ശക്തി എന്ന നിലയിൽ ചൈനയുടെ താല്പര്യങ്ങൾ പ്രധാനമായും ആരംഭിക്കുന്നത് ഏഷ്യയിൽ നിന്നാണ്. അതിനാൽ അഫ്ഗാനിസ്ഥാനിൽ രാഷ്ട്രീയ സ്ഥിരത ഉണ്ടാക്കേണ്ടത് ചൈനയുടെ സാമ്പത്തിക താല്പര്യങ്ങളുടെ ഭാഗം കൂടിയാണ്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ചൈനയുടെ ഏഷ്യയിലെ പ്രധാന പദ്ധതികൾ ഒന്നാണ്. എന്നാൽ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ സംഘങ്ങൾ അവിടുത്തെ ചൈനീസ് പൗരന്മാർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന പശ്ചാത്തലത്തിൽ അഫ്ഗാനിലെ താലിബാനുമായി ധാരണ സൃഷ്ടിക്കുക എന്നത് ഈ മേഖലയിൽ ചൈനയുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അനിവാര്യമാണ്. ചൈനയ്ക്കായി താലിബാൻ എന്താണ് ചെയ്യാൻ കഴിയുക? ചൈനയെ അസ്വസ്ഥമാക്കുന്ന പല കാര്യങ്ങളും താലിബാനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. 10 ലക്ഷത്തിലധികം മുസ്ലിങ്ങളെ ക്യാമ്പുകളിൽ പാർപ്പിച്ചതായി ആരോപണങ്ങൾ ഉയരുന്ന ചൈനയുടെ ഷിൻജിയാങ് പ്രവിശ്യ അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നത് ചൈനയ്ക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിസ്റ്റുകൾ ഇതൊരു സാധ്യതയായി കരുതി ചൈനയിൽ പ്രശ്നം സൃഷ്ടിക്കുമോ എന്ന ആശങ്ക ചൈനീസ് ഭരണകൂടത്തിനുണ്ട്. മധ്യേഷ്യയിൽ വൻ തോതിൽ ആശയവിനിമയ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് മാത്രം പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ചൈനയുടെ സ്വപ്ന പദ്ധതി ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് സുഗമമായി നടക്കണമെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ സഹകരണം അനിവാര്യമാണ്. ചൈനയുടെ മേൽ സൂചിപ്പിച്ച താല്പര്യങ്ങളെല്ലാം സംരക്ഷിക്കണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ ഭരണകക്ഷിയുമായി ചൈനയ്ക്ക് സൗഹൃദപരമായ ബന്ധം സൃഷ്ടിക്കേണ്ടതുണ്ട്. താലിബാന് ചൈനയ്ക്ക് പ്രയോജനകരമായി മാറുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടാതെ ആവശ്യമായ പിന്തുണ പുറത്തുനിന്ന് നൽകുക എന്ന ചൈനയുടെ നിലപാടാണ് താലിബാന് സ്വീകാര്യമായി മാറിയത്. അഫ്ഗാൻ ജനതയെ തുടർന്നും സഹായിക്കാനുള്ള സന്നദ്ധത ചൈന ആവർത്തിച്ച് പ്രകടമാക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടില്ലെന്നും എന്നാൽ രാജ്യത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും വേണ്ട പിന്തുണ നൽകും. താലിബാൻ വക്താവ് ഇത് അറിയിക്കുന്നുണ്ട്. പാശ്ചാത്യ ശക്തികൾ താലിബാനോടുള്ള വൈമുഖ്യം പ്രകടമാക്കുന്ന പശ്ചാത്തലത്തിൽ ലോകത്തെ പ്രധാനപ്പെട്ട ആഗോള ശക്തികളിലൊന്നിന്റെ പിന്തുണ ലഭിക്കുന്നു എന്നതാണ് ചൈനയുമായി സ്ഥാപിക്കുന്ന സൗഹൃദത്തിലൂടെ താലിബാൻ ഉണ്ടാകുന്ന സുപ്രധാന നേട്ടം. വെബ് ഡെസ്ക്, തത്മൈ ന്യൂസ്.